ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഇത് ഷെവർലെറ്റ് എൻജോയ് ആണ്. അപ്പോൾ ഇതിൻ്റെ കസ്റ്റമർ കംപ്ലയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗിയർ ഇട്ടിട്ട് ക്ലച്ച് ചെയ്യുന്ന കാലെടുക്കുമ്പോൾ ഓട്ടത്തിൽ കിടുക്ക് കിടുക്ക് എന്നുള്ള ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അതായത് ക്ലച്ച് ചവിട്ടി ഗിയർ ഇട്ട് നമ്മൾ ഓട്ടത്തിൽ ഏത് ഗിയർ ഇട്ടാലും കിടക്ക് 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 ബും ബും ഗുടുക്ക് ഗുടുക്കെന്നുള്ള ആ ഒരു മുഴക്കത്തോടു കൂടിയ സൗണ്ട്, മെറ്റൽ അടിക്കുന്ന സൗണ്ടല്ല, അല്ലാതെ ഒരു മുഴക്കത്തോടു കൂടിയ സൗണ്ടാണ്. എപ്പോൾ നമ്മൾ ഗിയർ ചേഞ്ച് ചെയ്യാലും ആ സൗണ്ട് കേൾക്കും. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് വണ്ടിയുടെ അടിയിൽ പോയിട്ട് എന്താണെന്ന് നോക്കാം. നമ്മളിപ്പോൾ വണ്ടിയുടെ അടിയിൽ വന്നിട്ടുണ്ട്, റിയർ സസ്പെൻഷൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് നമുക്ക് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഹൗസിങ് ഇങ്ങനെ താഴോട്ട് വരുന്ന പോലെ നമുക്ക് ഷേക്ക് ചെയ്യുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നതായിട്ട് കാണാം. അപ്പോൾ ഞാൻ ഈ കൈ കൊണ്ട് നമ്മളിങ്ങനെ ഷേക്ക് ചെയ്യുന്ന സമയത്ത് ഹൗസിങ് കിടന്ന് ആടുന്നത് കാണാം. നല്ലതുപോലെ ആടുന്നു. ഒന്ന് ഷേക്ക് ചെയ്തേ. ഷേക്ക് ചെയ്യുമ്പോൾ ഹൗസിങ് മുകളിലോട്ടും താഴോട്ടും ആവുകയാണ്. അതായത് ഹൗസിങ് മുകളിലോട്ടും താഴോട്ടും ആകുന്നു. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ വീലിലുള്ള ആ വ്യത്യാസം കറക്റ്റായിട്ട് കാണാം. ഡ്രൈവ് കറക്റ്റായിട്ട് വീലിലോട്ട് പോകുന്നില്ല. ഗിയറിൽ നിന്നുള്ള ഡ്രൈവ് വരുമ്പോൾ ഹൗസിങ് മുകളിലോട്ടും താഴോട്ടും കിടന്ന് ആടുകയാണ്. ജോയിൻ്റ് ഉൾപ്പെടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുകയാണ്. അതായത് മുകളിലോട്ടും താഴോട്ടും ആടുകയാണ്. നമ്മൾ ഈ ഭാഗത്ത് ബുഷിൻ്റെ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ അടിക്കുന്നത് നമുക്ക് കാണാനായിട്ട് ഈ ഒരു സൗണ്ടാണ് നമുക്ക് കേൾക്കുന്നത്. ആ ബുഷ് അത്രയും പൊട്ടിക്കിടന്നിട്ട് നല്ല പ്ലേയിൽ കിടക്കുകയാണ്. അതുപോലെ ഫ്രണ്ടിലെ ബുഷുകളും കാര്യങ്ങളും എല്ലാം ഈ ബുഷൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് നല്ലപോലെ സാധിക്കും. നല്ല പ്ലേയിൽ കിടന്ന് ആടുന്നത് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് താഴത്തെ മെയിനാമിൻ്റെ താഴത്തെ ബുഷും അതേപോലെ തന്നെ പൊട്ടി കിടക്കുകയാണ്. ആ പ്ലേ നമുക്ക് കറക്റ്റായിട്ട് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ബ്രേക്ക് റോഡിൻ്റെ ബുഷ് വരുന്ന ഭാഗങ്ങൾ അതെല്ലാം പൊട്ടി രണ്ടായിട്ട് മാറിയിരിക്കുകയാണ്. കണ്ടോ, നോക്കിക്കഴിഞ്ഞാൽ ആ പ്ലേ ചെയ്യുമ്പോൾ തന്നെ ആ ബുഷിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ വിട്ട് പോയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. രണ്ട് സൈഡും അതേപോലെ തന്നെ. ഇതിന് മൊത്തത്തിൽ 10 ബുഷാണ്. ആ 10 ബുഷും പോയിരിക്കുകയാണ്. ഈ ഫ്രണ്ടിലുള്ള അതേ ആമിൻ്റെ ബുഷ്, അതുപോലെ തന്നെ മെയിൻ ആമിൻ്റെ ബുഷ്, ബ്രേക്ക് റോഡിൻ്റെ ആമിൻ്റെ ബുഷ്, ലെഫ്റ്റും റൈറ്റും പൊട്ടിക്കിടക്കുകയാണ്. അത് നോക്കിയാൽ നമ്മൾ ഷേക്ക് ചെയ്യുമ്പോൾ അത് നല്ലതുപോലെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഹൗസിങ് ശരിക്കും പറഞ്ഞാൽ മുകളിലോട്ടും താഴോട്ടും ആവുകയാണ്. അതായത് ആ ഒരു ബുഷിൻ്റെ പ്ലേ കൊണ്ട് മുകളിലോട്ടും താഴോട്ടും ആവുന്നതുകൊണ്ട് നമ്മൾ ഗിയർ ഇടുമ്പോൾ കറക്റ്റ് ഡ്രൈവ് കിട്ടാണ്ട് ഹൗസിങ് താഴോട്ട് ആ ഒരു ടൈമിലാണ് നമുക്ക് സൗണ്ട് നല്ലതുപോലെ കേൾക്കുന്നത്. ബുഷ് മുകളിലോട്ടും താഴോട്ടും പ്ലേ വരുമ്പോൾ, ബുഷ് പൊട്ടിയിട്ട് മുകളിലോട്ടും, അതായത് ഫ്രണ്ട് ബാക്ക് പ്ലേ വരുമ്പോൾ ഹൗസിങ് നേരെ താഴോട്ടും മേളിലോട്ടും പ്ലേ വരും. ഡ്രൈവ് കറക്റ്റ് കിട്ടാതെ വരും. അതാണ് വണ്ടിയുടെ ശരിക്കുള്ള കംപ്ലൈൻറ്റ്. ബുഷ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഫുള്ള് ബുഷ് പൊട്ടിയിരിക്കുകയാണ്. ഹൗസിങ് നമ്മൾ ഷേക്ക് ചെയ്യുമ്പോൾ മുകളിലോട്ടും താഴോട്ടും വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ബുഷ് എല്ലാം പൊട്ടിക്കിടന്നിട്ട് ആ ഡ്രൈവ് കറക്റ്റ് ആവാതെ വരുന്നത് കൊണ്ടാണ് ഈ ഹൗസിങ്ങിൽ മുകളിലോട്ടും താഴോട്ടും ഇങ്ങനെ ആ ഒരു പ്ലേ വരാനുള്ള മെയിനായിട്ടുള്ള ഒരു കാരണം. അതായത് മൊത്തത്തിൽ വരുന്നത് 10 ബുഷാണ്. ആ 10 ബുഷും പൊട്ടിയിട്ട് പ്ലേ വരുന്നതുകൊണ്ടാണ് ആ ഒരു ഹൗസിങ് മുകളിലോട്ടും താഴോട്ടും വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു അവസരത്തിൽ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഈ ജോയിൻ സ്റ്റാറൊക്കെ പോകും. ജോയിൻ സ്റ്റാറൊക്കെ പോയിട്ട് ഹൗസിങ് നേരെ ബോൾട്ടൊക്കെ ലൂസായിട്ട് താഴെ വന്നിട്ട് കുത്തിയിട്ട് അപകടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയൊരു സൗണ്ട് ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് നോക്കി വിടുക. അപ്പോൾ ഇനി ഈ ആമിൻ്റെ ബുഷും കാര്യങ്ങളും എല്ലാം നമുക്ക് പുതിയത് മാറ്റിവിടേണ്ടതായിട്ടുണ്ട്. മെയിൻ ആമിൻ്റെ ഇടത്ത് 2 ബുഷ് വരുന്നുണ്ട്. അതുപോലെ മുകളിലത്തെ ആമിലും 2 ബുഷ് വരുന്നുണ്ട്. ബ്രേക്ക് റോഡിലും 2 ബുഷ് വരുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ 10 ബുഷാണ് വരുന്നത്. ആ ബുഷും കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റി വിടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആമെല്ലാം അഴിച്ചെടുക്കാം. ആം അഴിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ബുഷിൻ്റെ കണ്ടീഷൻ നമുക്ക് വെളിയിൽ വെച്ചിട്ട് നോക്കാം. നമ്മളിപ്പോൾ ആമും കാര്യങ്ങളൊക്കെ 2 സൈഡിലെയും ഫുള്ളായിട്ട് അഴിച്ച് എടുത്തിട്ടുണ്ട്. താഴെ വരുന്ന ആമ്, അതുപോലെ തന്നെ മുകളിൽ വരുന്ന ആമും കാര്യങ്ങളും എല്ലാം അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആമ് വരുന്നത്. ഇത് മെയിൻ ആമാണ് വരുന്നത്. ഇത് 2 ലെഫ്റ്റ് റൈറ്റ്, അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ വരുന്ന ആമ്. ആ ബുഷൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ളായിട്ട് പൊട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അതായത് 2 സൈഡിലെ റബ്ബർ പോയിട്ട് ഫുള്ളായിട്ട് അതിൽ കിടന്ന് പ്ലേ ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. ഒരു ബുഷ് പോലും നല്ലതില്ല. എല്ലാ ബുഷും ഫുള്ളായിട്ട് പൊട്ടിപ്പോയി. അങ്ങോട്ടും ഇങ്ങോട്ടും അത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും. ആ റബ്ബറിൻ്റെ മുകളിലെയും താഴെയും ഭാഗങ്ങൾ കട്ടായി കിടക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ബ്രേക്ക് റോഡിൻ്റെ ബുഷും, അതുപോലെ തന്നെ എല്ലാ ബുഷുകളും, ഈ ബുഷൊക്കെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ പൊട്ടിയിട്ട് ഫുള്ള് അടിച്ചടിച്ച് പ്ലേ ആയിട്ട് റബ്ബർ വരെ പോയിട്ടുണ്ട്.
അപ്പോൾ ഇത്രയും ബുഷും കാര്യങ്ങളൊക്കെ നമുക്ക് മാറേണ്ട ഈ ഒരു ആമിനാണ് അത്രയും വലിയൊരു പ്ലേ നമ്മൾ കണ്ടതാണ്. വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവുന്ന ഒരു അവസ്ഥ വന്നത് ശരിക്കും പറഞ്ഞാൽ ആ മുകളിലത്തെ ബുഷ് മെയിനായിട്ട് പൊട്ടിക്കിടക്കുന്നതുകൊണ്ടാണ് ആ ഒരു പ്ലേ നമുക്ക് വന്നത്. അതുകൊണ്ടാണ് ആ ഒരു ബുഷ് ഈ ഒരു ബുഷ് പൊട്ടിയത് കൊണ്ടാണ് ബാക്കിയുള്ള ബുഷൊക്കെ പോകാനും മെയിനായിട്ടുള്ള ഒരു കാരണം വന്നത്. അപ്പോൾ ഇതിന് ബുഷ് കിറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ബുഷും കാര്യങ്ങളൊക്കെ നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. ഈ ബുഷൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ആ റബ്ബർ ശരിക്കും പറഞ്ഞാൽ ആക്ഷൻ വന്നിട്ട് റബ്ബർ മാറിയിട്ട് ആ ഹോളിന് വരെ മുകളിലോട്ട് ആ റബ്ബറിന് വ്യത്യാസം വന്നിട്ട് ആ സെൻറ്ററിൽ നിൽക്കേണ്ടതാണ് ആ ഹോള് മെറ്റൽ ഭാഗം വന്നിട്ട് ആ ഭാഗം ശരിക്കും പറഞ്ഞാൽ മുകളിലോട്ട് കയറിപ്പോയി. അതായത് അത്രയും ലോഡ് വന്നിട്ട് ബുഷ് പോയിട്ടാണ് എല്ലാ ബുഷിൻ്റെ അതേപോലെ തന്നെ ലോഡ് വന്നിട്ട് മുകളിലോട്ട് കയറിപ്പോയൊരു അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ബുഷും കാര്യങ്ങളൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്ത് എടുക്കേണ്ടതായിട്ടുണ്ട്. അത് ലെയ്ത്തിൽ കൊടുക്കണം. ഈ ബുഷ് കിറ്റായിട്ടാണ് വരുന്നത്. ബുഷ് കിറ്റ് 10 ബുഷ് കിറ്റായിട്ട് തന്നെ ഇത് മൊത്തത്തിൽ 10 ബുഷ് വരും. ആ 10 ബുഷും ബുഷ് കിറ്റായിട്ട് തന്നെയാണ്. ബുഷ് കിറ്റിൽ നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. സിംഗിളായിട്ട് മേടിക്കാനായിട്ട് പാടാണ്. ഒന്നിച്ച് മാറുന്നത് തന്നെയാണ് നല്ലത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റേ ബുഷ് മാത്രം മാറിക്കഴിഞ്ഞാൽ ആ മുകളിൽ കാണുന്ന ചെറിയ റാഡിൻ്റെ ബുഷ് മാത്രം മാറിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള ബുഷുകൾ പോവും. പിന്നെയും ഈ ലേബർ തന്നെ നമുക്ക് വരേണ്ടി വരും. അപ്പോൾ ഒറ്റയടിക്ക് ഈ ബുഷ് കിറ്റ് മൊത്തത്തിൽ മാറുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇനി നമുക്കത് ലെയ്ത്തിൽ കൊടുക്കണം. ലെയ്ത്തിൽ കൊടുത്തിട്ട് ബുഷും കാര്യങ്ങളൊക്കെ പുതിയതടിച്ച് എടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ ഫ്രണ്ട് ബുഷ് പൊട്ടുമ്പോഴാണ് ബാക്കിയുള്ള ബുഷുകളൊക്കെ എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്കത് ലെയ്ത്തിൽ കൊടുത്തിട്ട് ബുഷും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് എടുക്കാം. നമ്മളിപ്പോൾ പുതിയ ബുഷ് എടുത്തിട്ടുണ്ട്. ഒരു കിറ്റിൽ വരുന്നതാണ് ഈ ബുഷുകളെല്ലാം. അപ്പോൾ താഴത്തെ ബുഷ് അതുപോലെ തന്നെ മെയിൻ ആമിൻ്റെ ബുഷ് ഇതെല്ലാം ആ ഒരേ കിറ്റിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ ബുഷ് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു സെൻറ്റർ ഹോളിൻ്റെ അവിടുന്ന് അത്രയും വ്യത്യാസം വന്നേക്കുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ മെയിനായിട്ട് മുകളിലത്തെ ബുഷ് പോയിട്ടാണ് ആ ഒരു ഹോളിൻ്റെ വ്യത്യാസം നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. മുകളിൽ ഗ്യാപ്പ് കുറവാണ്, താഴെ ഗ്യാപ്പ് കൂടുതലാണ്. പക്ഷേ അത് സെൻറ്ററിലാണ് നിൽക്കേണ്ടത്. അപ്പോൾ ഈ ബുഷിന് ലോഡ് വന്നിട്ടാണ് അത് മുകളിലോട്ട് ആഞ്ഞ് പോയത്. അപ്പോൾ ഈ ഒരു കേസിലെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ടയർ തേയ്മാനം നല്ലതുപോലെ വരും. ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടിയിൽ ആദ്യം ടയർ പൊട്ടിപ്പോയതാണ്. എന്നിട്ട് കസ്റ്റമർ കട്ട ടയർ ഇട്ടതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ബുഷാണ് നമുക്ക് മാറിയെടുക്കേണ്ടത്. മെയിനായിട്ട് എല്ലാ ബുഷും നമുക്ക് മാറി എടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മളിപ്പോൾ ബുഷെല്ലാം സെറ്റ് ചെയ്ത് ഹൈഡ്രോളിക്കിൽ പ്രസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പഴയ ബുഷ് വരുന്നത്. ആ ബുഷ് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എല്ലാ ബുഷും പൊട്ടിപ്പോയേക്കാണ്. താഴത്തെ ബ്രേക്ക് റോഡിൻ്റെ ബുഷ് അതുപോലെ തന്നെ ആമിൻ്റെ ബുഷും എല്ലാം നമ്മളിപ്പോൾ പുതിയത് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിത് വണ്ടിയിൽ ഫിറ്റ് ചെയ്യാം. നമ്മളിപ്പോൾ ഫിറ്റിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ആമും കാര്യങ്ങളും എല്ലാം നമ്മൾ ഫുൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മെയിനായിട്ടൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഫുൾ ടൈറ്റ് ചെയ്യുമ്പോൾ ഒരിക്കലും വണ്ടി ലിഫ്റ്റിലോ അല്ലെന്നുണ്ടെങ്കിൽ ജാക്കിലോ നിർത്തിയിട്ട് നട്ടുകൾ ഫുൾ ടൈറ്റ് ചെയ്യരുത്. ഫുൾ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഫുൾ ടൈറ്റ് ചെയ്ത് നമ്മൾ നിലത്തിറക്കുമ്പോൾ ബുഷ് ഡാമേജ് ആവാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബുഷിന് ലൈഫ് കുറയും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഏത് വണ്ടി ആയാലും നമ്മൾ റിയർ സസ്പെൻഷൻ ചേഞ്ച് ചെയ്യുന്ന സമയത്തോ ബുഷ് നമ്മൾ ചേഞ്ച് ചെയ്യുന്ന സമയത്തോ വണ്ടി താഴെ ഇറക്കിയതിന് ശേഷം അല്ലെങ്കിൽ റാമ്പിലോ വണ്ടി ഇറക്കിയതിന് ശേഷം വീലിട്ട് താഴെ ഇറക്കിയതിന് ശേഷം മാത്രമേ നട്ട് ബോൾട്ടുകൾ അല്ലെന്നുണ്ടെങ്കിൽ ബോൾട്ട് വരുന്നതാണെങ്കിൽ ബോൾട്ട് അല്ലെന്നുണ്ടെങ്കിൽ നട്ട് വരുന്നതാണെന്നുണ്ടെങ്കിൽ നട്ട് ബോൾട്ട് വരുന്നതാണെന്നുണ്ടെങ്കിൽ ഫുൾ ടൈറ്റ് ചെയ്യാവും. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ബുഷിന് ഡാമേജ് ആവും. മീൻസ് അതിൻ്റെ സെൻറ്ററിലുള്ള ബോൾട്ട് അങ്ങനെ ആ ഒരു ഹോൾ ഭാഗം വന്നിട്ട് കറക്റ്റ് ബോഡിയിൽ ടൈറ്റായിട്ട് നിൽക്കും. നമ്മൾ താഴോട്ട് ഇറക്കുന്ന സമയത്ത് നമ്മൾ വണ്ടി താഴോട്ട് ഇറക്കുന്ന സമയത്ത് ആ ബുഷിന് ഡാമേജ് ആവും. മീൻസ് ആ റബ്ബർ മുകളിലോട്ട് പ്രസ് ചെയ്ത് അതായത് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാൻ തുടങ്ങും. കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഈ ബുഷിൻ്റെ ആ റബ്ബർ പൊട്ടി തുടങ്ങും. അപ്പോൾ നമ്മളൊരു കുറച്ച് ഓട്ടം കഴിയുമ്പോഴത്തേക്ക് ആ ഒരു റബ്ബർ ഇങ്ങനെ തിരിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വണ്ടി താഴെ ഇറക്കുമ്പോൾ തന്നെ ആ റബ്ബർ തിരിയും. പിന്നെ കുറച്ച് ഓട്ടം കഴിയുമ്പോഴത്തേക്ക് ആ റബ്ബറിൻ്റെ അവിടുന്ന് പൊട്ടാൻ തുടങ്ങും. ബുഷിന് ലൈഫ് തീരെ കിട്ടാത്ത ഒരു അവസ്ഥ വരും. അപ്പോൾ ഇപ്പോൾ ഏതൊരു വണ്ടിയാണെന്നാൽ കൂടെ നമ്മൾ റിയർ സസ്പെൻഷനോ ഫ്രണ്ട് സസ്പെൻഷനോ ബുഷോ കാര്യങ്ങളൊക്കെ മാറുകയാണെങ്കിൽ വണ്ടി നിലത്തിട്ടതിന് ശേഷം മാത്രം നിലത്തിറക്കിയതിന് ശേഷം വീലിട്ട് നിലത്തിറക്കിയതിന് ശേഷം മാത്രമേ ഫുൾ ടൈറ്റ് ചെയ്യാവൂ. ആ ഒരു കാര്യം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ആമും കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു സൗണ്ട് ഉണ്ടെങ്കിൽ തന്നെ അത് കറക്റ്റായിട്ട് തന്നെ വർക്ക്ഷോപ്പിൽ കാണിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ അതൊരു പിന്നെ ടയർ തേയ്മാനം നമ്മൾ ശ്രദ്ധിക്കാതെ വണ്ടി ഓടിക്കുമ്പോഴത്തേക്ക് ടയർ തേയ്മാനം, സൗണ്ടുകൾ, കാര്യങ്ങൾ, ജോയിൻറ്റിൻ്റെ ഭാഗം, സ്റ്റാറിൻ്റെ ഭാഗങ്ങളൊക്കെ പൊട്ടിപ്പോകാനുള്ള ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ ഫുള്ള് ആമും കാര്യങ്ങളും ആമിൻ്റെ ബുഷും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ
ഷെവർലെറ്റ് എൻജോയ് ആണ്. ഇതിൻ്റെ ഗിയർ ഇടുമ്പോൾ ആ ടുക്ക് ടുക്ക് എന്നുള്ള ഒരു സൗണ്ടും കാര്യങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയുടെ മനസ്സിലാക്കുക. അപ്പോൾ ആമിൻ്റെ ബുഷ് പോയതായിരുന്നു, എല്ലാ ആമിൻ്റെയും ബുഷ് പോയതായിരുന്നു. അപ്പോൾ ഇതായിരുന്നു ഇതിൻ്റെ കംപ്ലയിൻറ്റ്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.